الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين. إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق، من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس من الجنة والناس. ഇൻഷാ നാളെ 2 മണിക്ക് പ്രവാസി ഫാമിലി പ്രവാസി മീറ്റിംഗ് ഉണ്ട്. എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരും നേരത്തെ തന്നെ എത്തുക. അള്ളാഹു തആല വിജയിപ്പിക്കുമാറാകട്ടെ. അതോടൊപ്പം മഗ്രിബിന്റെ ശേഷം ബഹുമാനപ്പെട്ട ഡോക്ടർ ഫാറൂഖിന്റെയും ഉസ്താദിന്റെയും സയ്യിദ് വയാർ തങ്ങൾ അവരുടെ പ്രാർത്ഥനയും ഉണ്ടായിരിക്കും. നിങ്ങൾ എല്ലാവരും നേരത്തെ എത്തുക. അള്ളാഹു തആല നമ്മുടെ പരിപാടികളൊക്കെ അള്ളാഹു വിജയിപ്പിച്ചു തരുമാറാകട്ടെ. അൽഹംദുലില്ലാ, പല മഹല്ലുകളിൽ നിന്നും പല ആളുകളും വിഭാഗങ്ങളായി ഇവിടെ എത്തിയിട്ടുണ്ട്. അള്ളാഹു തആല എല്ലാവർക്കും വലിയ ഹൈറും ബറക്കത്തും അള്ളാഹു നൽകുമാറാകട്ടെ, സന്തോഷം നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാ, നമുക്ക് വേണ്ടി ബഹുമാനപ്പെട്ട മസ്ഊദ് സഖാഫി ഉസ്താദ് അഹ്ലു ബൈത്തിനെ കുറിച്ച്, അതോടൊപ്പം പ്രത്യേകിച്ച് ബുഖാരി സാദാത്തുകളുടെ ചരിത്രം നമുക്ക് പറഞ്ഞു തന്നു. അള്ളാഹു തആല അവരെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു വിജയികളെ കൂട്ടത്തിലും അള്ളാഹു പെടുത്തി തരുമാറാകട്ടെ. ഉസ്താദ് അവർക്ക് അള്ളാഹു ബറക്കത്തുള്ള, ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് മരണം വരെ ദീനി ഖിദ്മയിലായി ജീവിക്കാനുള്ള തൗഫീഖും എല്ലാ നിൽക്കുന്ന ഇജ്ജത്തും ഫതഹും സലാമത്തും അള്ളാഹു നൽകുമാറാകട്ടെ. വലിയ സന്തോഷം അള്ളാഹു തആല നമ്മുടെ ഉപ്പാപ്പന്മാരെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു എല്ലാ അർത്ഥത്തിലും അള്ളാഹു നൽകുമാറാകട്ടെ. അള്ളാഹു തആല എല്ലാ നിലക്കുള്ള വിജയികളെ കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മളെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم أنزله المقعد المقرب عندك يوم القيامة. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم. هذه هدية منا إلى حضرة حبيبنا وشفيعنا ومصطفانا ومنجينا وآخذ أيدينا وقرة أعيننا سيدنا محمد صلى الله عليه وسلم، وإلى حضرات جميع الأنبياء والأولياء والعلماء والشهداء والزهاد والصديقين والصالحين، وإلى حضرة البدريين والنهديين والخندقيين والتبوقيين والهنينين وسائر الصحابة كلهم أجمعين، وإلى حضرة قطب الأقطاب الشيخ محي الدين نبد القادر الجيلاني قدس الله سره الأجيل، وإلى حضرة سلطان العارفين السيد أحمد الكبير الرفاعي قدس الله سره الأجيل، وإلى حضرة سلطان الهند خاجة معين الدين الجشتي الأجميري قدس الله سره الأجيل، وإلى حضرة جدنا السيد
سيد جلال الدين البخاري قدس الله سره الأزيز، وإلى حضرة جدنا سيد إسماعيل البخاري قدس الله سره الأزيز، وإلى حضرة جدنا سيد محمود البخاري قدس الله سره الأزيز، وإلى حضرة جدنا سيد محمد البخاري قدس الله سره الأزيز، وإلى حضرة جدنا أبا فقر الدين البخاري قدس الله سره الأزيز، وإلى حضرة جدنا سيد حامد البخاري قدس الله سره الأزيز، وإلى حضرة جدنا سيد أبا فقر الدين البخاري قدس الله سره الأزيز، وإلى حضرة جدنا سيد جلال الدين البخاري جهانيا جهان قصد قدس الله سره الأزيز، وإلى حضرة جدنا سيد حامد البخاري قدس الله سره الأزيز، وإلى حضرة جدنا سيد أحمد البخاري قدس الله سره الأزيز، وإلى حضرة جدنا تاج العلماء سيد عبد الرحمن البخاري قدس الله سره الأزيز، وإلى حضرة سيدي وشيخي ومرشدي وأبي السيد محمد عمر الفاروق البخاري قدس الله سره الأزيز، وإلى حضرة سائر ساداتنا البخاريين القادمين، وإلى حضرة ساداتنا علي بعلبي، وإلى حضرة سائر أهل بيت رسول الله صلى الله عليه وسلم، وإلى حضرة سائر جميع المؤمنين والمؤمنات وسائر للخير كلهم مجمعين. اللهم إنا نسألك بحقهم وبجاههم أن تغفر ذنوبنا وتشفي أمراضنا وتحسن أخلاقنا وتوسي أرزاقنا وتقضي حوائجنا يا أرحم الراحمين. أرحم الرحمن يا الله جمل إي مجلس نيسي غريكر يا رحمن ني قبول شيئا يا رحمن رب إبراهيم نردنا برباش رب الله نندح ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പുത്രൻ അവിടുത്തെ പേരക്കുട്ടികൾ ബുഖാരി സാദാത്ത് നിങ്ങളുടെ മദ്ഹാണ് റബ്ബേ. വലിയ ബറക്കത്തുള്ള മജ്ലിസാണല്ല റഹ്മാനെ, വലിയ ബറക്കത്തുള്ളവരാണല്ല റഹ്മാനെ. അള്ളാഹുവിടത്തൊക്കെ ബറക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളെ നീ നന്നാക്കണേ റഹ്മാനെ, ഞങ്ങളെ കൽബ് നീ ശുദ്ധീകരിക്കണേ റഹ്മാനെ. നീ പൊരുത്തപ്പെടുന്ന നിന്റെ റഹ്മത്തുല്ലിൽ ആലമീനായ പുന്നാര ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൊരുത്തം കിട്ടിയവരെ കൂട്ടത്തിൽ ഞങ്ങളെ നീ പെടുത്തണേ റഹ്മാനെ. അല്ലാ ഈ അഹ്ലു ബൈത്തിന്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് അല്ലാ ഞങ്ങളെ കൂട്ടത്തിൽ റബ്ബേ ഞങ്ങളെ സ്ഥാപനങ്ങളെ സ്നേഹിച്ച സഹായിച്ച ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടി അമീൻ പറയുന്ന റബ്ബേ ഞങ്ങൾക്ക് ഇവിടെ എല്ലാ നിലക്കും ഞങ്ങളോട് സഹകരിക്കുന്ന സഹായിക്കുന്ന റബ്ബേ ഈ സ്ഥാപനത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഏതെല്ലാം നിലക്ക് സഹകരിച്ചവരുണ്ടോ സഹായിച്ചവരുണ്ടോ, യൂറൂസിന്റെ വളണ്ടിയർമാർ അതുമായി ബന്ധപ്പെട്ട് വിഭവങ്ങൾ എത്തിച്ച റബ്ബേ, ഇന്ന് പ്രഭാഷണം നടത്തിയ റബ്ബേ മസ്ഊദ് സഖാഫി ഉസ്താദ് അടക്കമുള്ള മറ്റ് സാദാത്തുകൾ അലിമീങ്ങൾ ഉസ്താദുമാർ എല്ലാവർക്കും എല്ലാ നിലക്കുള്ള ഖൈറു ബറക്കത്ത് റാഹത്ത് സന്തോഷം സമാധാനം ഇസ്സത്ത് ഫത്ഹ് സലാമത്ത് നീ നൽകണേ അല്ലാഹ്. അല്ലാഹ് നീ നൽകണേ റഹ്മാനെ. എല്ലാവിധ മാരകമായ രോഗങ്ങളെ തൊട്ടും ബുദ്ധിമുട്ടുകളിൽ നിന്നും എടങ്ങാറുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും വേജാറുകളിൽ നിന്നും സലാമത്ത് നീ നൽകണേ റഹ്മാനെ. അല്ലാഹ് ബുഖാരി സദാ നിങ്ങളെ തവസ്സുലാക്കി ഞാൻ ചോദിക്കുന്നു റഹ്മാനെ, ഞങ്ങൾ കൈനീട്ടി യാചിക്കുന്നു റഹ്മാനെ. അല്ലാഹ് ഉപ്പ മുതൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള 38 ഉപ്പാപ്പമാരുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് നീ സലാമത്ത് നൽകണേ. അല്ലാഹ് സലാമത്ത് നീ നൽകണേ റഹ്മാനെ. റബ്ബേ ഞങ്ങളെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ, ഞങ്ങളെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. അല്ലാഹ് ഒരുപാട് വിഷമങ്ങളുള്ളവരുണ്ട്, പ്രയാസങ്ങളുള്ളവരുണ്ട് റബ്ബേ, രോഗികളുണ്ട് റബ്ബേ. പരിപൂർണ ശിഫ നീ നൽകണേ അല്ലാഹ്.
പരിപൂർണ ശിഫ നീ നൽകണേ റഹ്മാനേ. അല്ലാ കടക്കളുള്ളവരുണ്ട്, സലാമത്ത് നീ നൽകണേ റഹ്മാനേ. ഞങ്ങൾ ആരെയും കടക്കാരനായി നീ തിരിച്ചു വിളിക്കല്ല റഹ്മാനേ. ഞങ്ങളൊക്കെ മരിച്ച് ഞങ്ങളുടെ മയ്യത്ത് മുമ്പിൽ വെച്ച് ഞങ്ങളെ കടകളൊക്കെ റബ്ബേ, ഞങ്ങളെ മക്കളിലേക്കും ഞങ്ങളെ കുടുംബങ്ങളിലേക്ക് ഞങ്ങളെ ഉറ്റവരിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന അവസ്ഥ ഞങ്ങൾക്ക് നീ ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. ഈ സദാ തീങ്ങളെ പറക്കത്തുകൊണ്ട് നീ കാക്കണേ അല്ലാ, നീ കാക്കണേ അല്ലാ. യാ അല്ലാ യാ അല്ലാ, വീടില്ലാത്തവരുണ്ട് റഹ്മാനെ, സ്ഥലങ്ങളില്ലാത്തവരുണ്ട് അല്ലാ. അല്ലാ ഈ സദാ തീങ്ങളെ ഹൃബൈത്തിന്റെ പറക്കത്തുകൊണ്ട് അല്ലാ നല്ല ഖൈറായ പറക്കത്തുള്ള വീടും സ്ഥലമൊക്കെ നീ നൽകണേ റഹ്മാനെ. വീടിന്റെ പണി തുടങ്ങി വെച്ച് പൂർത്തീകരിക്കാൻ പ്രയാസപ്പെടുന്നവരുണ്ട്, തുടങ്ങാൻ ഉദ്ദേശിച്ചവരുണ്ട് അല്ലാ. അല്ലാ ഈ സദാ തീങ്ങളെ പറക്കത്തുകൊണ്ട് അല്ലാ എല്ലാ വാതിലുകളും വൈകളും നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാ കല്യാണ പ്രായമെത്തിയ ഒരുപാട് സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്. അല്ലാ സദാ തീങ്ങളെ പറക്കത്തുകൊണ്ട് നല്ല ലായിക്കായ എണകളെ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. യാ അല്ലാ യാ അല്ലാ, കേസിൽ കുടുങ്ങിയവരുണ്ട്, ജയിലിൽ കുടുങ്ങിയവരുണ്ട്. അല്ലാ നീ സലാമത്ത് നീ നൽകണേ റഹ്മാനെ. ഈ അഹ്ലു ബൈത്തിന്റെ പറക്കത്തുകൊണ്ട് നീ സലാമത്ത് നീ നൽകണേ അല്ലാ, നീ സലാമത്ത് നീ നൽകണേ റഹ്മാനെ. യാ അല്ലാ യാ അല്ലാ യാ അല്ലാ, പ്രളയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ വലിയ ബുദ്ധിമുട്ടിലാണ്, പരീക്ഷണത്തിലാണ്, വിഷമത്തിലാണ്, എല്ലാം നഷ്ടപ്പെട്ടു, എന്നുമില്ലാത്ത അവസ്ഥയിലുള്ളവരുണ്ട്. അല്ലാ നീ സലാമത്ത് നീ നൽകണേ റഹ്മാനെ, നീ സലാമത്ത് നീ നൽകണേ റഹ്മാനെ, സബ്ര നീ നൽകണേ റഹ്മാനെ. അല്ലാ ഞങ്ങളെ ഈ സദാതീങ്ങളെ വറക്കത്തുകൊണ്ട് അല്ലാ ഞങ്ങളെ നാട്ടിലേക്കോ ഞങ്ങളെ കുടുംബങ്ങളിലേക്കോ ഞങ്ങളെ മക്കളിലേക്കോ ഞങ്ങളെ സ്ഥാപനങ്ങളിലേക്കോ ഞങ്ങളെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാരിലേക്കോ ഒരു നിരക്കുള്ള പ്രകൃതി ദുരന്തങ്ങളും നീ അറക്കല്ല അല്ലാ. നീ കാക്കണേ റഹ്മാനെ, നിന്റെ പരീക്ഷണം ഞങ്ങൾക്ക് താകാൻ കഴിയില്ല അല്ലാ. നീ ഞങ്ങളെ ശമ്പേ, നീ ഞങ്ങളെ കാക്കണേ റഹ്മാനെ, നീ ഞങ്ങളെ കാക്കലല്ലാതെ ഞങ്ങൾക്കൊന്നുമില്ല റഹ്മാനെ, നീ ഞങ്ങളെ കാക്കണേ റഹ്മാനെ. അൽഹംദുലില്ലാ ഞങ്ങളെ ഈ നാടിനെ നീ കാത്തു, ഇതുപോലെ എല്ലാ നാടുകളെയും നീ കാക്കണേ അല്ലാ, നീ കാക്കണേ റഹ്മാനെ. ഒരു ബുദ്ധിമുട്ടിലോ ഒരു പ്രയാസത്തിലോ ഞങ്ങളെ നീ പെടുത്തില്ല റഹ്മാനെ, ഞങ്ങൾ ഇതിനൊന്നും ശുക്ർ ചെയ്തിട്ടില്ല റഹ്മാനെ. അല്ലാ ശുക്ർ ചെയ്യാത്തതിന്റെ പേരിൽ ഞങ്ങൾക്ക് ചെയ്ത ഒറ്റ പോലും നീ എടുത്തു കളയല്ല അല്ലാ. നീ പൊരുത്തപ്പെടുന്ന ശാഗിരികളിൽ ഞങ്ങളെ നീ പെടുത്തണേ റഹ്മാനെ, നീ പൊരുത്തപ്പെടുന്ന ശാഗിരികളിൽ ഞങ്ങളെ നീ പെടുത്തണേ റഹ്മാനെ. അല്ലാ ഞങ്ങളെ ഈ മജ്ലിസിനെ സ്വീകരിക്കണേ റഹ്മാനെ, ഉറൂസിനെ കബൂൽ ചെയ്യണേ റഹ്മാനെ. നിന്റെ ഹബീബിന്റെ പൊരുത്തമുള്ള റബ്ബേ, ഉപ്പയുടെ പൊരുത്തമുള്ള ഉപ്പ മുതൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെയുള്ള അജ്ദാദികളുടെ മശായിഖന്മാരുടെ അസാധിതത്തിന്റെ ഒക്കെ പൊരുത്തമുള്ള മജിലിസായി നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. അവരൊക്കെ പൊരുത്തം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. റബ്ബേ അവരോട് ഒരുമിച്ച് ഞങ്ങളെ എല്ലാവരെയും ഞങ്ങളുടെ മരണപ്പെട്ട ഞങ്ങളെ മാതാപിതാക്കൾ ഉസ്താദുമാർ സ്നേഹിച്ച സഹായിച്ച ഞങ്ങളെ കുടുംബങ്ങളിൽ നിന്നും ഞങ്ങളുടെ ബന്ധങ്ങളിൽ നിന്നും ഞങ്ങളുമായി ബന്ധപ്പെട്ട് അള്ളാഹി ഞങ്ങളെ ഈ സ്ഥാപനം മൽഹർ തുടങ്ങിയത് മുതൽ ഇന്ന് വരെ ഈ സ്ഥാപനത്തോട് സഹകരിച്ച് സഹായിച്ച് മരണപ്പെട്ട് ഖബറുകളിൽ കഴിയുന്ന ആരൊക്കെയുണ്ടോ എല്ലാവരെയും നീ നരകം തൊടാതെ ഹിസാബില്ലാതെ നിന്റെ റഹ്മത്തുല്ലാലബീലായ പുന്നാര ഹബീബിനോടൊരുമിച്ച് സ്വർഗത്തിൽ നീ കടത്തണേ റഹ്മാനെ, സ്വർഗം നീ നൽകണേ റഹ്മാനെ. നിന്റെ മാരിഫത്ത് ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ, നിന്റെ ഹബീബിന്റെ മാരിഫത്ത് ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. നിന്റെ ഹബീബിന്റെ അവിടുത്തെ പേരക്കുട്ടികളെ മധു പറഞ്ഞ അവിടുത്തെ ബുഖാരി സാദാത്തികളെ മധു പറഞ്ഞ മജ്ലിസാണല്ലോ റഹ്മാനെ. റബ്ബേ മജ്ലിസ് കാരണമായി
എന്റെ ഹബീബിനെ ഞങ്ങൾക്ക് മഹബത്ത് വെച്ച് ഹബീബിനെ ഇഷ്ടം വെച്ച് ഹബീബിന്റെ പൊരുത്തം കിട്ടി അവിടുത്തെ ആഷിഖികളിലും അവിടുത്തെ ഖാദിമികളിലും ഞങ്ങളെയും ഞങ്ങളെ സന്താന പരമ്പരക്ക് ഖിയാമത്ത് നാൾ വരണിയാക്കി തരണേ റബ്ബാനെ. എന്റെ ഹബീബിനെ സ്നേഹിക്കണം. അല്ലാഹുവിന്റെ ഹബീബിന്റെ പേരിൽ കണക്കില്ലാത്ത സ്വലാത്ത് ചെല്ലാൻ കഴിയണം. സ്വലാത്ത് ചെല്ലി ചെല്ലി ഞങ്ങളെ കൽബും നാവും നീ പച്ച പിടിപ്പിച്ച് തരണേ റബ്ബാനെ. സ്വലാത്ത് ചൊല്ലി വിജയിച്ചവരെ കൂട്ടത്തിൽ ഞങ്ങളെ നീ പെടുത്തി തരണേ റഹ്മാനെ, ഞങ്ങളെ നീ പെടുത്തി തരണേ റഹ്മാനെ. റബ്ബേ, നിന്റെ ഹബീബിനെ കാണാൻ പറ്റിയ കൽബും കണ്ണും ജീവിതവും ഞങ്ങൾക്ക് നീ ഓശാലമായി നീ നൽകണേ റഹ്മാനെ. നിന്റെ ഹബീബിന്റെ അവിടുത്തെ ഹുരുബൈത്തിന്റെ മധുഹ് പറഞ്ഞ ഈ മജ്ലിസിൽ വെച്ച് ഞങ്ങൾ യാചിക്കുന്നു റഹ്മാനെ, നിന്റെ ഹബീബിനെ കാണാതെ ഞങ്ങളെ നീ തിരിച്ചു വിളിക്കരുത് റഹ്മാനെ. നിന്റെ ഹബീബിന്റെ റൗദ ശരീഫ് സിയാറത്ത് ചെയ്യാതെ ഞങ്ങളെ നീ തിരിച്ചു വിളിക്കരുത് റഹ്മാനെ. ജീവിതത്തിൽ മരണം വരെ മക്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറകൾ ചെയ്യാനും നിന്റെ ഹബീബിന്റെ ചാരത്ത് വന്ന് സ്വലാത്ത് അസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാ എന്നൊരുപാട് സലാത്തുകളും സലാമുകളും ചെല്ലാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ തൗഫീഖ് നൽകണേ റഹ്മാനെ, ഈ തൗഫീഖ് നൽകണേ റഹ്മാനെ, ഞങ്ങൾക്ക് ഈ തൗഫീഖ് നൽകണേ റഹ്മാനെ. എന്റെ ഹബീബ് പുഞ്ചിരിച്ച് സലാം മടക്കുന്നവരെ കൂട്ടത്തെ ഞങ്ങളെ നീപ്പെടുത്തണേ റഹ്മാനെ. നിന്റെ ഹബീബ് മുഖത്തിരിക്കുന്ന അവിടുന്ന് വേദനിക്കുന്ന ഒരു കൂട്ടത്തെ ഞങ്ങൾ ആരെയും നീപ്പെടുത്തണ്ട റഹ്മാനെ. ഞങ്ങളെ സന്താന പരമ്പര നീ കാക്കണേ റഹ്മാനെ, ശിഷ്യ പരമ്പര നീ കാക്കണേ റഹ്മാനെ. വിധത്തിന്റെ കക്ഷികളിൽ ഞങ്ങളെയോ ഞങ്ങളെ സന്താന പരമ്പര നീപ്പെടുത്തണ്ട റഹ്മാനെ. ഈ കാക്കണേ അല്ലാ, നീ ഞങ്ങളെ കാക്കണേ റഹ്മാനെ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാ, ഞങ്ങൾ ചെയ്തു കൂട്ടിയ റബ്ബേ, ഞങ്ങൾക്ക് കാമിലായ ഈമാൻ നീ നൽകണേ അല്ലാ. തഖ്‌വ ഇഖ്‌ലാസ് ഖുശൂ തവാളു നീ നൽകണേ റഹ്മാനെ. അല്ലാ, ഞങ്ങൾ ചെയ്തു കൂട്ടിയ പേക്കൂത്ത് കാരണമായി ഞങ്ങളിൽ നിന്ന് ഏതെങ്കിലും നിമിഷം ഈമാനൂരപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഒരു വൈദ്യന്റെ മധു പറഞ്ഞ ഈ മജ്ലിസിൽ വെച്ച് ഞങ്ങൾ യാചിക്കുന്നു റഹ്മാനെ, ഐമാ ഞങ്ങളിലേക്ക് നീ തിരിച്ചു നൽകണേ റഹ്മാനെ, ഐമാ ഞങ്ങളിലേക്ക് നീ തിരിച്ചു നൽകണേ റഹ്മാനെ. ഈമാനില്ലാതെ ചത്തു പോകുന്ന അവസ്ഥകളെ നീ കാക്കണേ അല്ലാ, നീ ഞങ്ങളെ കാക്കണേ റഹ്മാനെ. അല്ലാ, നീ ഞങ്ങളെ കാക്കണേ റഹ്മാനെ. അബ്ബേ, ഞങ്ങളൊക്കെ ഒരു ദിവസം മരിക്കുന്ന സമയം ഏറ്റവും ഖൈറായ സമയത്ത് ഖൈറായ സ്ഥലത്ത് വെച്ച് കൽബി നിന്നിലേക്ക് എടുത്തിരിക്കുന്ന സമയത്ത് നസൂഹായ തൗബ ചൊല്ലിയ നിലക്ക് അല്ലാ അല്ലാ നിന്റെ റഹ്മത്തുല്ലിൽ ആലമീനായ പുന്നാര ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പുഞ്ചിരിക്കുന്ന പൂമുഖം കണ്ട നിലക്ക് സ്വർഗം കണ്ട നിലക്ക് അല്ലാ യാ അയ്യതുഹ നഫ്സുൽ മുത്മഇന്ന ഇർജീ ഇലാ റബ്ബിക റാദിയത മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി എന്ന ആശീർവാദം കേട്ട നിലക്ക് ആവലിയാളം കേട്ട നിലക്ക് ഞങ്ങൾ നീ തിരിച്ചു വിളിക്കണേ റഹ്മാനെ. അങ്ങനെയുള്ള നല്ലൊരു മരണം അല്ലാ ഈ അഹ്ലു ബൈത്തിന്റെ വർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ, നീ നൽകണേ റഹ്മാനെ, നീ നൽകണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും റബ്ബേ ഞങ്ങളെ എല്ലാവരും നീ കാക്കണേ റഹ്മാനെ. അല്ലാ ഞങ്ങളെ സാദാത്തികൾ ഉസ്താദുമാർ ആലിമികൾ റബ്ബേ, അതുപോലെ ഞങ്ങളെ മാതാപിതാക്കൾ, ഞങ്ങളെ കുടുംബങ്ങൾ, ഞങ്ങളെ ഭാര്യ മക്കള് ഭർത്താക്കന്മാർ, ഞങ്ങൾക്ക് എല്ലാവർക്കും ബർക്കത്തുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ അല്ലാ. നിന്റെ പൊരുത്തത്തിലായുള്ള ദീർഘായുസ് നീ നൽകണേ റഹ്മാനെ. മരണം വരെ നിന്റെ പൊരുത്തത്തിലായി ദീനി ഖിദ്മ ചെയ്യാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാ. യാ അല്ലാ, ഞങ്ങൾ ഈ ചൊല്ലിയതിന്റെയും ഓതിയതിന്റെയും ഇവിടെ പറഞ്ഞതിന്റെ ഒക്കെ സവാബ് റബ്ബേ ഞങ്ങളെല്ലാം എല്ലാമായി എന്റെ പ്രിയപ്പെട്ട ഉപ്പയുടെ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അവിടുത്തെ ദറജ നീ ഉയർത്തി ഉയർത്തി കൊടുക്കണേ റഹ്മാനെ. അവിടുത്തെ പൊരുത്തമുള്ള മജ്ലിസായി നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. അല്ലാ, അവിടുത്തെ പൊരുത്തത്തിനായി ഞങ്ങളെ നീ ജീവിപ്പിക്കണേ റഹ്മാനെ. റബ്ബേ, അതിലൂടെ നിന്റെ ഹബീബിന്റെ പൊരുത്തം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ, നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. റബ്ബേ, നാളെയും മറ്റന്നാളും നടക്കുന്ന എല്ലാ പരിപാടികളും നീ സ്വീകരിക്കണേ റഹ്മാനെ. എല്ലാത്തിനും
പൊരുത്തവും നിന്റെ പൊരുത്തമാണ് ഞങ്ങൾക്ക് വേണ്ടത്. അല്ലാഹ് നീ നൽകണേ റഹ്മാനെ, നിന്റെ ഹബീബിന്റെ പൊരുത്തം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. قربين جميعا بالله سبحانه وتعالى.